ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വേൾപൂൾ ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ കംപ്ലൈന്റ് ആണ്. താഴെ തണുപ്പ് വരുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ആണ് കാണിക്കുന്നത്. ഇത് രണ്ട് കംപ്ലൈന്റ് ആയിട്ട് താഴെ തണുപ്പ് വരാത്ത വരും. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുമ്പായി ഇത് കൺവെർട്ടബിൾ ടൈപ്പ് ഫ്രിഡ്ജാണ്. ഇതാണ് കൺവെർട്ടർ സ്വിച്ച് ഒക്കെ. അപ്പോൾ ഇതിന്റെ താഴെ തണുപ്പ് വരുന്ന കംപ്ലൈന്റ് ആണ് ഈ ഫ്രിഡ്ജിന് നമുക്ക് കണ്ടത്. അപ്പോൾ ഈ ഫ്രിഡ്ജ് കസ്റ്റമർ നമുക്ക് നേരിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുതന്ന ഫ്രിഡ്ജാണ്. അവർ അഴിച്ച് കുറച്ചൊക്കെ നോക്കിയിട്ടാണ് കൊണ്ടുതന്നത്. ഇത് കാണിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സംശയങ്ങളോ കാര്യങ്ങളോ സ്പെയർ ആവണമെങ്കിൽ നമ്മുടെ വീഡിയോയിലോ അല്ലെങ്കിൽ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട് എല്ലാത്തിൻ്റെ അറിവ്. അത് വിളിച്ചാൽ നമ്മൾ സംശയങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഇത് നോക്കി പ്രാഥമിക നോട്ടത്തിൽ നിന്ന് മനസ്സിലായത് ഇതിൻ്റെ ഫാൻ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. അതിന് മുമ്പായിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ ഇവിടെ കുറച്ച് പാർട്സൊക്കെ ഉണ്ട്, ഐസ് ട്രേ ക്യൂബ്സ് ഒക്കെ വെക്കുന്നത്. പക്ഷേ ഇതെല്ലാം അവർ അഴിച്ചിട്ടാണ് കൊണ്ടുതന്നത്. അവരൊരു പടി നോക്കിയിട്ടാണ് നമുക്കിത് എത്തിച്ചത്. ഇവിടെ അവരെ കൊണ്ട് പറ്റാത്തത് കൊണ്ട്. അപ്പം നമുക്ക് ഇവിടെ രണ്ട് ക്ലിപ്പ് ഉണ്ടായിരുന്നു, വൈറ്റ് ക്ലിപ്പ്, അതും കാണുന്നില്ല. ഇതൊക്കെ ഇളക്കിയിട്ടേക്കുവാണ്. നമ്മൾ ഓൾറെഡി ഇത് ഇളക്കി വെച്ചത്. നമ്മളിവിടെ അഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതൽ അഴിക്കാനെങ്കിൽ ഇവിടെ രണ്ട് സ്ക്രൂ അഴിക്കുക. അതുകൊണ്ട് പതുക്കെ ഇങ്ങോട്ട് ആക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ രണ്ട് ഐസ് ജെൽ ഇത് മേളിലോട്ട് പൊക്കിയാൽ മതി. ഇതൊക്കെ അവർ ഒടിച്ച് വെച്ചേക്കാണ്. ഇത് ആക്ച്വലി മേളിൽ നിന്ന് ക്ലിപ്പ് ഇടുന്ന ടൈപ്പാണ്. മേളിൽ നിന്ന് താഴെ ഇവിടെ ഒരു ലോക്കും ഉണ്ട്. ഇതാദ്യം താഴേന്ന് ഈ ലോക്ക് ചെറുതായിട്ട് വലിക്കുക, അതായത് മേളിലോട്ട് ഊരുക. ഇങ്ങനെയാണ് ഇത് ഊരേണ്ടത്. അതായത് താഴേന്ന് ലോക്ക് ഇങ്ങനെ വലിച്ചിട്ട് മേളിലോട്ട് ഇത് ഊരിയെടുക്കേണ്ടതാണ് ചെയ്യേണ്ടത്. ഈ രണ്ട് സൈഡിലും അങ്ങനെ ഉണ്ട്. താഴേന്ന് ഇതുണ്ട്, മേളിൽ ഈ ക്ലിപ്പിൽ നിന്ന് ഇങ്ങനെ ഹാങ് ചെയ്ത് താഴെ ലോക്ക് ചെയ്യുന്നതന്നെ. ഈ ക്ലിപ്പ് ഇങ്ങനെ ഹാങ് ചെയ്ത് താഴെ ലോക്ക് ചെയ്യുന്ന ടൈപ്പാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഊരുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇത് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുക, അതിന് ശേഷം മേളിലോട്ട് പൊക്കുക. ഇതൊക്കെ അവർ അഴിച്ചു വച്ചേക്കുകയാണ്. നമ്മൾ ഇത് ഊരി കഴിഞ്ഞപ്പോൾ മനസ്സിലായ ഒരു കാര്യത്തിൽ ഫാൻ മോട്ടർ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലായത്. പക്ഷേ കോയിലെല്ലാം അത്യാവശ്യം ഐസ് പിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് മുമ്പാണ് ഇത് ഓൺ ചെയ്തിട്ട് അതിനുള്ള ഐസ് ആയിട്ടുണ്ട് കോയിൽ. ഈ പോകുന്നത് ഇതിൻ്റെ ഹീറ്ററാണ്, വയർ ഹീറ്റർ എന്നാണ് ഇത് പറയുന്നത്. കോയിൽ ഫുള്ളായിട്ട് ചുറ്റി വരുന്നത്. ഇതിൻ്റെ സെൻസറാണ്. ഈ സെൻസർ മുമ്പ് ആരോ മാറിയിട്ടുള്ളതാണ്. ഈ സെൻസറിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ defrost സെൻസർ എന്ന് പറയുന്നതിന് ബൈമെറ്റലിൻ്റെ പരം, പഴയ ബൈമെറ്റലിന് പരം. അപ്പോൾ ഇത് ചെക്ക് ചെയ്താലും മാറിയതായിരിക്കും, അറിയില്ല എന്തുവാണെന്നുള്ളത്. ഓൾറെഡി ഇതിനിപ്പോൾ നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റ് ഈ ഫാൻ കറങ്ങുന്നില്ല. ഇപ്പോൾ ആക്ച്വലി ഫാൻ കറങ്ങേണ്ടതാണ്, കണക്ഷൻ കൊടുത്തിട്ടേക്കാണ്. നമ്മൾ നേരെ ഫാൻ റിമൂവ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ഈ ഫാൻ ഓടിച്ച് എങ്ങനെ നോക്കാമെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഫാൻ നമുക്ക് ഡയറക്റ്റ് ഓടിച്ച് കാണിക്കാം, അതിനുശേഷം നമുക്ക് എങ്ങനെ നോക്കാമെന്നുള്ളത്. ഇതാണ് ഫാൻ. ആദ്യം ഫാൻ്റെ കവർ അടിക്കണം. കവർ അടിക്കണമെങ്കിൽ ഒരു സ്ക്രൂ ഇവിടെ ഉണ്ട്, ഒരു സ്ക്രൂ ഇവിടെ ഉണ്ട്, 3 സ്ക്രൂ. അത് ആദ്യം അടിക്കുക. കഴിയും സ്ക്രൂ വെച്ചിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവർ മേളിലോട്ട് എടുക്കുക. ഇതിന് ടോട്ടലായിട്ട് പറയുന്നത് ഒരു ഡാമ്പർ എന്നാണ്. ഈ ഡാമ്പർ മേളിലോട്ട് എടുക്കുക. ശേഷം ഇവിടെ 3 സ്ക്രൂ ഉണ്ട്. ഒരു സ്ക്രൂ കാണുന്നില്ല, ഒരു പക്ഷേ ഇത് ആരെങ്കിലും അഴിച്ച് നേരത്തെ മാറിയിട്ടുള്ളതായിരിക്കും. ആ സ്ക്രൂ നമ്മൾ അഴിച്ചെടുക്കുക. അപ്പോൾ ഫാൻ നമ്മുടെ കയ്യിൽ കിട്ടും. ഇതാണ് ഈ ഫാനിൻ്റെ ജിഗ് എന്ന് പറയുന്ന സാധനം. ഇതിനകത്ത് വരുന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരു പർപ്പിൾ കളർ വയറും ഒരു ബ്ലാക്ക് കളർ വയറും ഒരു റെഡ് കളർ വയറുമാണ്. ഈ പർപ്പിൾ കളറും ബ്ലാക്ക് കളറും ന്യൂട്രലും ഈ റെഡ് ഫേസുമാണ് 12 വോൾട്ട്. അപ്പോൾ നമുക്ക് 12 വോൾട്ടിൻ്റെ ഏതെങ്കിലും ഒരു ട്രാൻസ്ഫോമർ നമുക്ക് മതി. അത് വെച്ച് നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ നമുക്ക് എടുക്കാം. ഇതാണ് നമ്മളെടുത്ത 12 വോൾട്ട് ട്രാൻസ്ഫോമർ. ഇത് വെച്ച് നമുക്ക് 12 വോൾട്ട് 1 ആമ്പിയർ ട്രാൻസ്ഫോമറാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇത് വെച്ച് നമുക്ക് ഇതെല്ലാത്തിനും വരുന്ന ട്രാൻസ്ഫോമറാണ്. ഇതിനകത്ത് ഫേസും ന്യൂട്രൽ കൊടുത്താൽ മതി, അന്നേരം ഈ ഫാൻ വർക്ക് ചെയ്യും. നമുക്ക് നോക്കാം ഇത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. പുതിയ ഫാനും നമുക്കിതിനകത്ത് ഓടിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തത്, ഈ ഫാൻ മോട്ടർ പോയതെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഇത് കട്ട് ചെയ്തത്. നമ്മളിത് തമ്മിൽ ഷോർട്ട് ചെയ്യുക, ബ്ലാക്കും പർപ്പിളും തമ്മിൽ ഷോർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ റെഡ് ഫേസിൽ കൊടുക്കുക. അതായത് നമ്മൾ മുമ്പേ ഈ അഡാപ്റ്റർ എടുത്ത് കണക്ട് ചെയ്തതിന് ശേഷം ഇതിപ്പം കറങ്ങുന്നില്ല. ആക്ച്വലി ഇത് കറങ്ങേണ്ടതാണ്. ഇപ്പോൾ ഈ ഫാൻ മോട്ടർ പോയതാണ്. ഇങ്ങനെയാണ് ഈ ഫാൻ മോട്ടർ പോയെന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ ഇത് കറങ്ങുന്നില്ല ഈ ഫാൻ മോട്ടർ. നമ്മൾ അതിന് പകരം പുതിയ ഫാൻ മോട്ടർ ഇനി വെച്ച് നോക്കാം. ഇതാണ് ഫാൻ മോട്ടർ. നമുക്ക് ഫാൻ മോട്ടർ വന്നേക്കുന്നത് വേൾപൂളിൻ്റെ ഒറിജിനൽ ഫാൻ മോട്ടറാണ്. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഇതാണ് വേൾപൂളിൻ്റെ ഫാൻ മോട്ടർ. OG ആണ് വേൾപൂളിൻ്റെ DC ഫാൻ മോട്ടർ. ഇത് നമുക്ക് ഓടിച്ച് നോക്കാം. ഇത് ഞാൻ ഓടിച്ച് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതേ കണക്ഷനിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്യാതെ ഓടിക്കാൻ മുമ്പേ നമുക്ക് പോയ ഫാൻ മോട്ടർ ആയതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്ത് ഓടിച്ചത്. ഇതിപ്പോൾ കട്ട് ചെയ്യാൻ ഓടിച്ചാൽ നമുക്ക് കട്ട് ചെയ്ത് ഓടിക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ കട്ട് ചെയ്യാതെ ഓടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിനകത്ത് ബ്ലാക്കും പർപ്പിളും തമ്മിൽ ഷോട്ട് ചെയ്യണം. അത് ന്യൂട്രലാണ്. അതിനകത്ത് റെഡ് ഫേസാണ്. അത് തമ്മിൽ നമ്മൾ ബ്ലാക്കും പർപ്പിളും തമ്മിൽ ഷോട്ട് ചെയ്യുക. റെഡ് എടുത്ത് ഫേസിൽ കൊടുക്കുക. ബ്ലാക്കിൽ നിന്നും പർപ്പിളിൽ നിന്നും വരുന്ന ലൈൻ എടുത്ത് ന്യൂട്രലിൽ കൊടുക്കുക. അതിനുവേണ്ടി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ 12 വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്ററാണ്. 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ നമുക്ക് വേണ്ടത്. ഈ 12 ഒരു സാധാ ഒരു അഡാപ്റ്റർ മതി. 12 വോൾട്ട് അത് നമ്മൾ കുത്തുക. നമ്മൾ ഇത് കട്ട് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം. നമുക്ക് ഏത് ഫാൻ മോട്ടർ വേണമെങ്കിലും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. DC ഫാൻ മോട്ടർ. ഇപ്പോൾ നമ്മൾ വേൾപൂളിൻ്റെ നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് ആ വേൾപൂൾ ചെക്ക് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ അകത്തോട്ട് കയറ്റുക. ഇത് നമ്മുടെ കട്ട് ചെയ്ത് കാണണം. നമ്മൾ പുതിയത് എന്തായാലും എടുത്തത് ന്യൂട്രലിൽ പുറത്താണ് വരുന്നത്. നമ്മൾ ചെക്ക് ചെയ്യും. ഫാൻ മോട്ടർ കറങ്ങി തുടങ്ങി. നമുക്കിങ്ങനെ ഫാൻ മോട്ടർ മാറാതെ തന്നെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് മാറാം. ചിലത് ബോർഡ് കംപ്ലയിൻ്റ് ഒക്കെ വരുമ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഫാൻ മോട്ടർ വർക്ക് ചെയ്യത്തില്ല. ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് വെച്ചാൽ ബോർഡ് കംപ്ലയിൻ്റ് ആണ് ഫാൻ മോട്ടർ വർക്ക് ചെയ്യാതെ വരുന്നത്. അപ്പോൾ നമുക്ക് ഫാൻ മോട്ടർ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് മാറാം. അല്ലെങ്കിൽ ഈ ഫാൻ മോട്ടർ നല്ല വില വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ DC മോട്ടറിൻ്റെ എല്ലാം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് പുതിയ ഫാൻ മോട്ടർ മേടിച്ചാൽ കിട്ടാൻ മതി. നമ്മൾ സ്ക്രൂ ഒക്കെ തിരിച്ച് സെറ്റ് ചെയ്യാം മൊത്തം. അതിനുശേഷം ഡാമ്പറിൻ്റെ തെർമോക്കോൾ സെറ്റ് ചെയ്യും. കട്ട് ചെയ്ത് എങ്ങനെ വെച്ച് നോക്കട്ടെ. അതിനുശേഷം നമ്മളിത് സെറ്റ് ചെയ്ത് ഇവിടെ 3 സ്ക്രൂ ഇടും. ഈ 3 സ്ക്രൂ ഓൾറെഡി തുരുമ്പായിരുന്നു. ഈ തുരുമ്പ് സ്ക്രൂ ആണ്. നമ്മളിതിന് പകരം വേറെ സ്ക്രൂ നമുക്ക് എടുക്കണം. അതിന് പകരം നമ്മൾ 3 പുതിയ സ്റ്റീൽ സ്ക്രൂ ഇട്ടിട്ടുണ്ട്. കാരണം ഇനിയും ആർക്കെങ്കിലും അഴിക്കുമ്പോൾ തുരുമ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് സ്ക്രൂ മാറിയത്. ഈ സ്ക്രൂ ആകുമ്പോൾ അധികം തുരുമ്പിക്കത്തില്ല. ഇനി നമ്മൾ 3 സ്ക്രൂ ഇട്ട് സ്റ്റീൽ സ്ക്രൂ ഇട്ടേക്കുന്നത്. ഇനിയിപ്പോൾ തുരുമ്പിക്കത്തൊന്നുമില്ല. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് നോക്കാം. സെറ്റ് ചെയ്ത് നോക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കംപ്ലയിൻറ്റ് കാണിച്ചു തരാം. കാരണം ഇതെങ്ങനെ ടെസ്റ്റ് ചെയ്യാം, ഡീഫ്രോസ്റ്റ് എന്നൊക്കെയുള്ള കംപ്ലയിൻറ്റ് കാണിച്ചു തരാൻ പറഞ്ഞത്. ഇത് നമ്മൾ അഴിക്കുമ്പം ഇതിന് ഫാൻ മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടാകുന്നു. പക്ഷേ ഒരു ഡീഫ്രോസ്റ്റ് കംപ്ലയിൻറ്റ് വന്ന് എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കിപ്പം ഈ ഹോംസിൽ ഈ സെൻസർ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. സെൻസറിന് 4 സംതിങ് കാണിക്കും. അതാണ് സെൻസറിൻ്റെ വാല്യൂ വരുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് തെർമൽ ഫ്യൂസ് ഉണ്ട്. ഈ തെർമൽ ഫ്യൂസ് ചെക്ക് ചെയ്യുക. സാധാ പഴയ വേൾപൂളിൻ്റെ അത്ര തന്നെയാണ്. കണ്ടിന്യൂറ്റി നോക്കിയാൽ മതി. തെർമൽ ഫ്യൂസ്. ഈ തെർമൽ ഫ്യൂസ് ചെക്ക് ചെയ്യുക. ഈ 2 വയർ ഊരിയിട്ട് കണ്ടിന്യൂറ്റി നോക്കുക. പിന്നെ ഹീറ്റർ വർക്കിംഗ് ആണെന്ന് അറിയാൻ വേണ്ടി ഹീറ്ററിൻ്റെ വയർ ഊരി ഹീറ്റർ ഡയറക്റ്റ് ഷോർട്ട് ചെയ്ത് നോക്കണം. അതായത് ഫേസിൻ ന്യൂട്രൽ കൊടുത്ത് നോക്കുമ്പോൾ ചൂടാവുന്നുണ്ടോയെന്ന് അറിയാം. അപ്പോൾ അത് 3 ടെസ്റ്റ് ചെയ്യണം. നമുക്ക് ആദ്യം ഈ കണ്ടിന്യൂറ്റി വെച്ച് ഈ തെർമൽ ഫ്യൂസ് എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത് കാണിച്ചത്. ഇതാണ് കണ്ടിന്യൂറ്റി ടെസ്റ്റർ. ഈ കണ്ടിന്യൂറ്റി ടെസ്റ്റർ വലിയ വിലയൊന്നും ഉള്ളതല്ല, എല്ലാവർക്കും കാണും. ഇത് നമ്മൾ കണ്ടിന്യൂറ്റി നോക്കുക. കണ്ടിന്യൂറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ മൾട്ടിമീറ്റർ വെച്ചിട്ട് കണ്ടിന്യൂറ്റിയിലിട്ട് നോക്കിയാൽ മതി. ഇതിപ്പം കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായത് തെർമൽ ഫ്യൂസ് ഓക്കെ ആണെന്നുള്ളത്. അപ്പോൾ തെർമൽ ഫ്യൂസ് തിരിച്ച് കണക്ട് ചെയ്യുക. ഇനി നമുക്ക് ഹീറ്റർ ഡയറക്റ്റ് ഓടിച്ച് നോക്കാം. ഫേസിൻ ന്യൂട്രൽ കൊടുത്താൽ മതി. കോഡ് വയർ വെളിയിൽ നിന്നിട്ട്. ഇപ്പം നമ്മൾ ഒരു കോഡ് വയർ എടുത്ത് ഫേസിൻ ന്യൂട്രലും കൊടുത്ത് കോഡ് വയറിൻ്റെ എൻഡ് ഇതാണ്. അപ്പം നമ്മൾ എന്നിട്ട് അതിനകത്ത് ക്ലാമ്പ് മീറ്റർ നമ്മൾ ആംബിയറിൽ വെച്ച് സെറ്റ് ചെയ്യണം. 0 ആംബിയർ നമ്മളതിൻ്റെ ഫേസിൻ്റെ അകത്ത് ഇടുക. ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത് ചൂടാകുന്നുണ്ടെന്ന്. അല്ല, എനിക്ക് തൊട്ട് നോക്കിയാൽ മതി. എനിക്ക് അവിടെ നിന്ന് നോക്കുന്നതാക്കാം. പക്ഷേ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടിയാണ് ക്ലാമ്പ് മീറ്റർ ഇട്ടേക്കുന്നത്. നമ്മളിനി ഇത് കുത്തി ഓൺ ചെയ്ത് 3.1 ആംപിയർ ആവും. ഹീറ്റർ ഓക്കെയാണ്. ഹീറ്റർ ചൂടാകുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇനി നമുക്കിനി ഡീഫ്രോസ്റ്റ് കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ബോർഡ് മാത്രമേ നോക്കാനുള്ളൂ. മാക്സിമം ബോർഡിൽ ഉറുമ്പ് കയറിയിരിക്കുമായിരിക്കും മിക്കവാറും. ഡീഫ്രോസ്റ്റിന് റില വർക്ക് ചെയ്യത്തില്ല. അത് നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ എന്ന് വെച്ചാൽ ബോർഡ് എടുത്തുകൊണ്ട് പോയി നമ്മൾ സർവീസ് ടെക്നീഷ്യന്മാരെ കൊടുത്തിട്ട് അത് ശരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ബോർഡ് റീപ്ലേസ് ചെയ്യാം. ഇതിപ്പോൾ ഹീറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. ഹീറ്റർ ചൂടായി തുടങ്ങി. പ്രശ്നമൊന്നുമില്ല. അപ്പം ഹീറ്റർ ഓക്കെയാണ്, സെൻസർ ഓക്കെയാണ്, പ്ലസ് തെർമൽ ഫ്യൂസ് ഓക്കെയാണ്. ഇനി ബോർഡിൻ്റെ ഒറ്റ പ്രശ്നം വരത്തുള്ളൂ. ടാമ്പർ സെറ്റ് ചെയ്യണം. അതിന് നമ്മൾ ഫാൻ മോട്ടർ ഒന്ന് സെറ്റ് ചെയ്ത് വേണമെങ്കിൽ ഓടിച്ച് കാണിക്കാം. ഇതിനകത്തും നമ്മൾ ഫാൻ മോട്ടർ പിന്നെ ജിഗ് കണക്ട് ചെയ്ത്
ഇത് ഓണാക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് എടുക്കും ഇത് ഓണായി വരാൻ. ഇങ്ങനെ ഇരിക്കട്ടെ, കണ്ടോ ഫാൻ കറങ്ങാൻ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴേ ഓണാകത്തില്ല, ഫാൻ കറങ്ങാൻ തുടങ്ങി, ഫ്രിഡ്ജ് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇനി നമ്മൾ ഡാമ്പർ അതേപോലെ അങ്ങ് സെറ്റ് ചെയ്യുക, തിരിച്ച് ഇട്ടതുപോലെ തന്നെ അഴിച്ചതുപോലെ തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ കയറ്റി വെച്ച നല്ലപോലെ ഈ 2 സ്ക്രൂ ടൈറ്റ് ചെയ്ത് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കസ്റ്റമർ ഊരി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തല്ല സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജായിട്ട് അയച്ചാൽ അതിന് വിളിച്ചാലോ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. സ്പെയറോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.